Hello guys, once again welcome to BK Vision. നമ്മൾ കഴിഞ്ഞ 2 വീഡിയോകളിൽ എൻ്റെ ഓഡിയോ തീരെ ക്ലിയർ അല്ലായിരുന്നു. അല്ലെങ്കിൽ എൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു ഓഡിയോ കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യണം, ബെറ്റർ ചെയ്യണം. പിന്നെ എനിക്കും അത് തോന്നിയതാണ്. എനിക്ക് തീരെ സാറ്റിസ്ഫാക്ഷൻ അല്ലായിരുന്നു ആദ്യത്തെ 2 വീഡിയോകളിൽ എൻ്റെ വോയിസ്. ആദ്യത്തെ വീഡിയോയിൽ ഞാൻ ക്യാമറയുടെ ബിൽറ്റ് ഇൻ മൈക്കിൽ നിന്നായിരുന്നു ഞാൻ ഓഡിയോ എടുത്തിരുന്നത്. പിന്നീട് രണ്ടാമത് ഞാനൊരു ഇയർഫോൺ വെച്ചിട്ടുള്ള പരിപാടിയായിരുന്നു. ഇയർഫോണിൻ്റെ മൈക്ക് ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ഓഡിയോ ക്യാപ്ചർ ചെയ്തത്. അപ്പോൾ ഇന്ന് നമ്മളൊരു ഓഡിയോ ഡിവൈസിനെ അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്. അൺബോക്സ് ചെയ്യുന്നതിനേക്കാൾ മുമ്പ് ഇത് ഞാൻ നമ്മുടെ വ്ളോഗിങ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചപ്പോൾ തന്നെ ഓർഡർ ചെയ്ത സാധനമാണ്. അപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ചാൽ ആമസോണിൽ ഞാൻ ഓർഡർ ചെയ്തേ. ആമസോണിൻ്റെ അവർ ഓർഡർ എങ്ങനെ ഡിലേ ചെയ്തു അവർ തന്നെ ഓർഡർ ക്യാൻസൽ ചെയ്തു. ലാസ്റ്റ് ഒരു 1 വീക്കേക്കോ അവർ തന്നെ ക്യാൻസൽ ചെയ്തു. എന്താണെന്നറിയില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ ആമസോണെ ഒഴിവാക്കി ഫ്ലിപ്കാർട്ടിൽ വന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തു. അപ്പോൾ ഇന്നലെ എനിക്ക് ആ സാധനം ഡെലിവറി തന്നവർ. അപ്പോൾ നമുക്ക് ഫ്ലിപ്കാർട്ടിൻ്റെ അവരുടെ പാക്കേജാണിത്. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം അല്ലേ. അൺബോക്സ് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ആദ്യത്തെ ഫസ്റ്റ് ഇംപ്രഷൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, വെൽ പാക്ക്ഡാണ് ഇവർ. നമുക്ക് ഇതിനെ റഫായിട്ട് തന്നെ അൺബോക്സ് ചെയ്യാം. ഓക്കെ, യെസ്, ഹിയർ വി ഗോ. ഇവിടെ യെസ്, ഇതാണ് നമ്മുടെ ബോയ ബൈ M1. ഓക്കെ, ബോയ BY M1 എന്നാണ് ഇതിൻ്റെ മോഡൽ നെയിം. എങ്ങനെയാണ് ഇതിനെ പ്രൊണൗൺസ് ചെയ്യുന്നതെന്ന് അറിഞ്ഞുകൂടാ. BY M1 ആണോ ബോയ ബൈ M1 ആണോ എന്നറിയില്ല. അപ്പോൾ നല്ല പാക്കിങ് കേട്ടോ. നമുക്കിതിനൊന്ന് പൊട്ടിച്ച് നോക്കാം അല്ലേ. ഓക്കെ, ഇവരുടെ ഒരു യൂസർ മാനുവൽ ഉണ്ട്. ബോയയുടെ അവരുടെ യൂസർ മാനുവൽ തന്നിട്ടുണ്ട്. വാറണ്ടി കാർഡുണ്ട്. പിന്നെ അവരുടെ ഒരു പൗച്ച്. വാവ്, അവർ തന്നെ ഒരു പൗച്ച് തന്നിട്ടുണ്ട്. അതിനൊപ്പം തന്നെ കേബിളൊക്കെ നല്ല വലിപ്പമെന്നാണ് ഞാൻ ഇതിൻ്റെ റിവ്യൂ നോക്കിയപ്പോൾ ഒക്കെ കണ്ടത്. കേബിൾ ഇച്ചിരി വലിപ്പമുണ്ടെന്നാണ് ഇവർ ഇതിൻ്റെ ഒരു ഡ്രോബാക്ക് പറയുന്നത്. നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഒരു നല്ല പാക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഓപ്പൺ ചെയ്താൽ നല്ല നീളം ഉണ്ടാവും. കൊള്ളാം അല്ലേ. നല്ല ബിൽറ്റ് ഇൻ ക്വാളിറ്റിയാണ്. വയറൊക്കെ അടിപൊളിയാണ്. സാധനം മെറ്റലാണ് കേട്ടോ, നല്ല സാധനം. ഇവിടെ ക്യാമറ ഓഫ്, സ്മാർട്ട് ഫോൺ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ക്യാമറ കണക്ട് ചെയ്യുമ്പോൾ ക്യാമറ ഓൺ ചെയ്യുക. സ്മാർട്ട് ഫോണിലേക്ക് മൊബൈലിലേക്കൊക്കെ കണക്ട് ചെയ്യുമ്പോൾ താഴോട്ട് സ്വിച്ച് ചെയ്യാം. ഇവിടെ ഫിക്സ് ചെയ്യാനൊക്കെ പറ്റും. ഓക്കെ, പുതിയതായിട്ട് നല്ല ടൈറ്റാണ്. ഇതിങ്ങനെ ഫിക്സ് ചെയ്ത് നടക്കാം. നമുക്ക് താഴെ അതായത് നമ്മുടെ പാൻറ്റിൻ്റെ ബെൽറ്റിലൊക്കെ ഫിക്സ് ചെയ്യാം ഇത്. അപ്പോൾ ഇവിടെ തന്നെ മൈക്ക്, ഇതിലൊരു ബാറ്ററി ഉണ്ട്. പിന്നെ ഫിക്സ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതൊന്ന് പൊട്ടിക്കാം. ഓക്കെ, ഇത് കോളർ മൗണ്ടാണെന്ന് തോന്നുന്നു. കോളറിലേക്ക് ഫിക്സ് ചെയ്ത് വെക്കാനുള്ള സാധനം. ഇത് ഇവിടെ ഇങ്ങനെ ഫിക്സ് ചെയ്ത് കൊടുത്താൽ ഇങ്ങനെ ഇച്ചിരി ടൈറ്റ് ഉണ്ട് കേട്ടോ, പുതിയതല്ലേ. ഓക്കെ, ഇതിപ്പോൾ ഫിക്സായി. ഇനിയിപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് അഴിച്ചെടുക്കാം. ഓക്കെ, ഇവരുടെ തന്നെ ഈ ഒരു വിൻഷീൽഡ് പോലത്തെ ഒരു സാധനം തന്നിട്ടുണ്ട്. ഓക്കെ,
ഇപ്പോൾ റെഡിയായി, നമ്മുടെ കോളർ മൈക്ക് റെഡി. ഇവിടെ ഇങ്ങനെ വെച്ച് സംസാരിക്കാം. നല്ല മേക്കിംഗ് ആണ്, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, നല്ല വയറൊക്കെയാണ്. ഓക്കെ, ബിൽഡ് ക്വാളിറ്റി അത്യാവശ്യം നല്ലതുണ്ട് ഇവരുടേത്. ഓക്കെ, ഇത് നമുക്കൊന്ന് ഓൺ ചെയ്യാം. അതിന് മുന്നായിട്ട് ഇവർ വേറെ ഒരു കണക്ടറും കൂടി തന്നിട്ടുണ്ട്. നമുക്ക് പഴയ CD പ്ലെയർ പിന്നെ ആംപ്ലിഫയറിലൊക്കെ കണക്ട് ചെയ്യാവുന്നതാണ് ഈ കണക്ടർ. പിന്നെ ഒരു ചെറിയ ബാറ്ററിയും കൂടി തന്നിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ വാച്ചിനൊക്കെ യൂസ് ചെയ്യുന്ന ബാറ്ററിയാണ്. ഓക്കെ, ചെറിയ ബാറ്ററി. ഇത് നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. സ്മാർട്ട് ഫോണിൽ യൂസ് ചെയ്യുമ്പോൾ ഇത് ആവശ്യമില്ല എന്നാണ് ഇവർ പറയുന്നത്. ഇത് നമുക്ക് ക്യാമറാസിനൊക്കെ വേണ്ടി ഇവർ തരുന്നതാണ്. ഇവർ തന്നെ ഒരു ചെറിയൊരു വള്ളി തന്നിട്ടുണ്ട് ഇവിടെ. ഇത് നമുക്കിങ്ങനെ ബാറ്ററി ഇങ്ങനെ വെച്ചിട്ട് ഇത് ബാറ്ററി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഓക്കെ, പ്ലസ് ആൻഡ് മൈനസ്, ഇവിടെ പ്ലസ് മൈനസ് അവർ തന്നിട്ടുണ്ട്. പ്ലസ് മൈനസ് ബാറ്ററിയിൽ നോക്കിയിട്ട് നേരെ ഇവിടെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ബാറ്ററി റിമൂവ് ചെയ്യണമെങ്കിൽ ഈ ഒരു വള്ളി ഉണ്ടല്ലോ, ഇതിങ്ങനെ വലിച്ചാൽ ബാറ്ററി റിമൂവ് ആയി വരും. അതിനു വേണ്ടിയാണ്. അപ്പോൾ ഇത് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ബാറ്ററിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, പിന്നെ നമുക്ക് ഈ സാധനം ഇവിടെ നിന്ന് തിരിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഓക്കെ ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് കണക്ട് ചെയ്തിട്ട് ഇതിൻ്റെ വോയിസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം അല്ലേ. വയറ് അത്യാവശ്യം നല്ല നീളമുള്ളതാണ്. ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞു. ഈശ്വരാ, നല്ല നീളമാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ. നമുക്കിതിവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. നമുക്കിത് വെച്ച് കൊടുത്തു. ഇപ്പോൾ നമുക്കിതൊന്ന് ക്യാമറയിലോട്ട് കണക്ട് ചെയ്യാം അല്ലേ. ഇപ്പം ഞാൻ നമ്മുടെ Boya M1 ക്യാമറയിലോട്ട് കണക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതാ വയർ ലെങ്ത്ത് കണ്ടോ, നല്ല ലെങ്തി വയറാണ്. ഇത് മാത്രമേ ഇതിൻ്റെ ഒരു വോയിസ് ക്വാളിറ്റി നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ കേൾക്കുന്നതൊക്കെ നമ്മുടെ Boya M1 ഡയറക്റ്റ് വോയിസ് ആണ്. പിന്നെ എന്താ സംസാരിക്കുമോ, ഇതിവിടെ പൗച്ചിനെ കണ്ടോ, നല്ല പ്രീമിയം ക്വാളിറ്റി പോലെ കാണിക്കുന്ന ഒരു പൗച്ച്, നല്ല പൗച്ചാണ് കേട്ടോ. ഇങ്ങനെ ചെയ്തിട്ട് ലോക്ക് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ ഇനിയുള്ള എൻ്റെ വ്ളോഗൊക്കെ ഈ മൈക്ക് ഉപയോഗിച്ചുകൊണ്ടായിരിക്കും. ഇത് വരാൻ വേണ്ടി കട്ട വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ആമസോൺ എന്തായാലും പറ്റിച്ചു നമ്മളെ, ഫ്ലിപ്കാർട്ട് അതുപോലെ പറ്റിച്ചില്ല. നമുക്കിത് സമയത്ത് സാധനങ്ങളൊക്കെ എത്തിച്ച് തന്നു. ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന വോയിസൊക്കെ Boya M1 വോയിസാണ്. പിന്നെ ഇത് നിങ്ങൾക്ക് സ്മാർട്ട് ഫോണിൽ യൂസ് ചെയ്യാം, അല്ലാണ്ട് ക്യാമറയിൽ യൂസ് ചെയ്യാം. പിന്നെ നമ്മുടെ റെക്കോർഡിംഗ് ഡിവൈസസ് ഒക്കെ ഇല്ലേ, ആ ഡിവൈസിലൊക്കെ നമുക്കിതൊന്ന് യൂസ് ചെയ്യാം. പിന്നെ അത്യാവശ്യം ഇൻ്റർവ്യൂസൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാവുന്നതാണ്. പിന്നെ സ്റ്റുഡിയോ ക്വാളിറ്റി ഒന്നും കിട്ടില്ല ഇതിൽ. അത്യാവശ്യം നല്ല നോയ്സൊക്കെ ഉണ്ട് ഇപ്പോൾ പുറത്ത്. അതിനൊക്കെ റെഡ്യൂസ് ചെയ്തിട്ട് നമ്മുടെ വോയിസ് ബൂസ്റ്റ് ചെയ്ത് തരുന്ന ഒരു സാധനമാണ്. ബിൽഡ് ക്വാളിറ്റിയൊക്കെ അത്യാവശ്യം നല്ല സാധനമാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് വെച്ചാൽ 1000 റുപ്പീസ് അത്രേ വരുന്നുള്ളൂ. 1100 രൂപ അങ്ങനെ എങ്ങാണ്ട് ഞാൻ പേ ചെയ്തതാണ് ഇതിന്. പിന്നെ നല്ല സാധനമാണ് ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മുടെ Boya M1 പറ്റി എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യുക. ബാക്കി ഇതിനെക്കുറിച്ച് ഞാൻ ഉപയോഗിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. താങ്ക് യു ഫോർ വാച്ചിങ് ദിസ് വീഡിയോ. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ പ്രസ് ചെയ്യുക. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. താങ്ക് യു ഗൈസ്, താങ്ക് യു ഫോർ വാച്ചിങ് ദിസ് വീഡിയോ.